ന്യൂ നമ്പേഴ്സ് അഥവാ പുതിയ സംഖ്യകൾ എന്ന പാഠത്തിൻ്റെ 198-ാം പേജിലെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. ക്വസ്റ്റ്യൻ നോക്കാം. നൗ ട്രൈ ദീസ് പ്രോബ്ലംസ്. ഇവിടെ തന്നിട്ടുള്ള കണക്കുകൾ ചെയ്തു നോക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, -4 + 9 - 4 + 9 തമ്മിൽ ആഡ് ചെയ്യണം. അതിന് നമുക്ക് എക്സിൻ്റെയും വൈയുടെയും ടേമിൽ എഴുതിയാൽ -x + y. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ -x + y വൈ മൈനസ് എക്സ് എന്ന് എഴുതാം. ഇനി ഇവിടെ തന്നിരിക്കുന്നത് നോക്കുക, -4 + 9 ആണ് എങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 9 - 4 എന്ന് എഴുതാം. കാരണം 9 പോസിറ്റീവാണ്, 4 നെഗറ്റീവാണ്. സോ 9 - 4 എന്ന് എഴുതാം, വിച്ച് ഈസ് ഈക്വൽ ടു 5. -4 + 9 ഈ സംഖ്യകൾ തമ്മിലാണ് കൂട്ടേണ്ടത്. അതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ എഴുതാം, -x + y എന്ന് എഴുതാം. ഇനി അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ സമം y - x എന്ന് എഴുതാം. ഇവിടെ ആ -4 + 9 എങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 9 - 4, 9 - 4 എത്ര കിട്ടും? ഉത്തരം 5. സെക്കൻഡ് ക്വസ്റ്റ്യൻ, -15 + 8 ഇതിനെ എങ്ങനെ എഴുതാം? -x + y അതിനെ ഏത് ഫോമിലേക്ക് മാറ്റാം? y - x മാറ്റാം. ഇവിടെ -15 + 8 ആണ്, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 8 - 15 ആണ്. ഇനി ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചെറിയ സംഖ്യയായ 8-ൽ നിന്ന് വലിയ സംഖ്യയായ 15 ആണ് കുറയ്ക്കുന്നത്. അപ്പോൾ എങ്ങനെ എഴുതാം? ആ നേരത്തെ പഠിച്ചു, 15-ൽ നിന്ന് 8 കുറച്ചാൽ മതി, പക്ഷേ എന്തിടണം? ആ ഒരു നെഗറ്റീവ് സൈൻ അതിന് മുമ്പിലിടണം, വിച്ച് ഈസ് ഈക്വൽ ടു -15 - 8. ഇനി 15-ൽ നിന്ന് 8 പോകുമ്പോൾ 7 ആണ്, മൈനസോടെ ചേർക്കുമ്പോൾ ആൻസർ -7. ഉത്തരം ഒരിക്കൽ കൂടെ നോക്കാം. ആ -15 + 8 ഇതാണ് കണ്ടെത്തേണ്ടത്. ഇതിനെ നമുക്ക് -x + yയെ എങ്ങനെ എഴുതാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, y - x എന്ന് എഴുതാം. ഇവിടെ -15 + 8 ആണ്, അതിനെ നേരെ തിരിച്ച്, അത് പോസിറ്റീവ് സംഖ്യ ആദ്യവും നെഗറ്റീവ് സംഖ്യ രണ്ടാമതും 8 - 15 എന്ന് എഴുതാം. ഇനി ഇവിടെ ഒരു കുഴപ്പമുണ്ട്, ചെറിയ സംഖ്യയിൽ നിന്നാണ് വലിയ സംഖ്യ കുറയ്ക്കുന്നത്, അതിന് പകരം എന്ത് ചെയ്യാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുമ്പിലൊരു ന്യൂനം ഇട്ട് കൊടുത്തിട്ട് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചാൽ മതി. അപ്പോൾ -15 - 8, 15-ൽ നിന്ന് 8 പോകുമ്പോൾ 7 ആണ്, പക്ഷേ ന്യൂനം അവിടെ കിടക്കുന്നതുകൊണ്ട് ഉത്തരം -7. തേർഡ് ക്വസ്റ്റ്യൻ, -1/2 + 3/4 അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? എക്സിൻ്റെ ഫോമിലേക്ക് മാറ്റിയാൽ -x + y y - x എന്ന് എഴുതാം. ഇവിടെ -1/2 + 3/4 എങ്ങനെ എഴുതാം? 3/4 - 1/2. ഇവിടെ 3/4 വലിയ സംഖ്യയാണ്, 1/2 ചെറിയ സംഖ്യയാണ്. അപ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചാൽ മതി. സോ 3/4 - 1/2 ചെയ്യുന്നത് വലതുവശത്തെ ബോക്സിൽ തന്നിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം 1/4 ആണ്. സോ 3/4 - 1/2, വിച്ച് ഈസ് ഈക്വൽ ടു 1/4. ഉത്തരം ഒരിക്കൽ കൂടെ നോക്കാം. ഇവിടെ -1/2 + 3/4 കണക്കാക്കേണ്ടത്. എക്സിൻ്റെ ഫോമിലേക്ക് മാറ്റുമ്പോൾ -x + y സമം, അതിനെ നമുക്ക് എങ്ങനെ എഴുതാമെന്നാണ് നമ്മൾ പഠിച്ചത്, ആ വൈയിൽ നിന്ന് എക്സ് കുറച്ചാൽ മതി. ഇവിടെ വൈയുടെ സ്ഥാനത്ത് 3/4 എക്സിൻ്റെ സ്ഥാനത്ത് 1/2 ആണ്. അപ്പോൾ നമുക്ക് എഴുതാം 3/4 - 1/2. ഇവിടെ 3/4 വലിയ സംഖ്യയാണ്, അപ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് 1/2 എന്ന ചെറിയ സംഖ്യയാണ് കുറയ്ക്കുന്നത്. അപ്പോൾ 3/4 - 1/2, അത് ചെയ്യുന്ന രീതി വലതുവശത്ത് തന്നിട്ടുണ്ട്, ഉത്തരം 1/4 ആണ്. അപ്പോൾ ഇവിടുത്തെ -1/2 + 3/4 എന്ന് പറയുന്നതിൻ്റെ ഉത്തരം 1/4. ഫോർത്ത് ക്വസ്റ്റ്യൻ, -9 + 4 -9 + 4 നമുക്ക് എക്സിൻ്റെ ഫോമിലേക്ക് മാറ്റുമ്പോൾ -x + y എന്ന് നമുക്ക് എഴുതാം. അതിനെ നമുക്ക് നേരെ തിരിച്ചെഴുതാം y - x. അപ്പോൾ -9 + 4 നമുക്ക് എങ്ങനെ എഴുതാം? 4 - 9. പക്ഷേ 4 ചെറിയ സംഖ്യയാണ്, 9 വലിയ സംഖ്യയാണ്. അപ്പോൾ ചെറിയ സംഖ്യയിൽ നിന്നും വലിയ സംഖ്യ കുറയ്ക്കുന്നതിന് പകരം വലിയ സംഖ്യയായ 9-ൽ നിന്ന് 4 സബ്ട്രാക്റ്റ് ചെയ്താൽ മതി. പക്ഷേ അതിൻ്റെ മുമ്പിൽ ഒരു നെഗറ്റീവ് സൈൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ -9 - 4, 9-ൽ നിന്ന് 4 പോകുമ്പോൾ 5 ആണ്. സോ ആൻസർ ഈസ് -5. ഉത്തരം ഒരിക്കൽ കൂടെ നോക്കാം. -9 + 4 നമുക്ക് കാണേണ്ടത്. എക്സിൻ്റെ ഫോമിലേക്ക് മാറ്റുമ്പോൾ -x + y, അതിനെ നമുക്ക് വൈയിൽ നിന്ന് എക്സ് കുറയ്ക്കുന്ന രീതിയിൽ തന്നെ എഴുതാം. അപ്പോൾ -9 + 4 എന്ന് പറയുന്നത് എന്താണ്? ആ 4-ൽ നിന്ന് 9 കുറയ്ക്കുക, അതിന് തുല്യമാണ്. പക്ഷേ 4 ചെറിയ സംഖ്യയാണ്, 9 വലിയ സംഖ്യയാണ്. പകരം എന്ത് ചെയ്താൽ മതി? ആ ഒരു ന്യൂനചിഹ്നം ഇട്ടിട്ട് 9-ൽ നിന്ന് 4 കുറച്ചാൽ മതിയാവും. അപ്പോൾ 9 - 4, 9-ൽ നിന്ന് 4 പോകുമ്പോൾ 5 ആണ്. മുമ്പിലെ ന്യൂനം കൂടെ കിട്ടുമ്പോൾ ഉത്തരം 5. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ,
മൈനസ് 8 പ്ലസ് 15 ആണ്. അതിനെ എക്സിൻ്റെ ഫോമുലയിലേക്ക് മാറ്റുമ്പോൾ മൈനസ് എക്സ് പ്ലസ് വൈ, അതിനെ നമുക്ക് അങ്ങനെ എഴുതാം വൈ മൈനസ് എക്സ് എന്ന് എഴുതാം. ഇവിടെ മൈനസ് 8 പ്ലസ് 15 ആണ്, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം 15 മൈനസ് 8. 15ൽ നിന്ന് 8 പോകുമ്പോൾ ആൻസർ 7. ഉത്തരം ഒരിക്കൽ കൂടെ നോക്കാം. ഇവിടെ ആ ന്യൂനം 8 അധികം 15 കാണേണ്ടത്. എക്സിൻ്റെ ഫോമിലേക്ക് മാറ്റുമ്പോൾ ആ ന്യൂനം എക്സ് അധികം വൈ, അതിനെ നമുക്ക് നേരെ തിരിച്ചെഴുതാം വൈ ന്യൂനം എക്സ്. വൈയുടെ സ്ഥാനത്ത് 15, എക്സിൻ്റെ സ്ഥാനത്ത് 8. അപ്പോൾ 15 ന്യൂനം 8, അപ്പോൾ ഉത്തരം എത്ര വരും? 7. അവസാന ചോദ്യം, ആ നെഗറ്റീവ് 3/4 പ്ലസ് 1/2 മൈനസ് എക്സ് പ്ലസ് വൈ എന്ന് എഴുതുമ്പോൾ വിച്ച് ഈസ് ഈക്വൽ ടു വൈ മൈനസ് എക്സ് ആണ്. ഇവിടെ ആ 1/2 മൈനസ് 3/4 എന്നാവും. പക്ഷേ 1/2 ചെറിയ സംഖ്യയാണ്, 3/4 വലിയ സംഖ്യയാണ്. ചെറിയ സംഖ്യയിൽ നിന്നും വലിയ സംഖ്യ കുറയ്ക്കുന്നതിന് പകരം നെഗറ്റീവ് ഓഫ് 3/4 മൈനസ് 1/2 എന്ന് എഴുതിയാൽ മതി. ഇനി 3/4 മൈനസ് 1/2 വലതുവശത്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം 1/4 ആണ്. സോ ആൻസർ ഈസ് മൈനസ് 1/4. ഉത്തരം ഒരിക്കൽ കൂടെ നോക്കാം. അവസാനത്തെ ചോദ്യത്തിൽ ആ ന്യൂനം 3/4 അധികം 1/2 കണക്കാക്കേണ്ടത്. അതിനെ എക്സിൻ്റെയും വൈയുടെയും ഫോമിലേക്ക് മാറ്റിയാൽ ന്യൂനം എക്സ് അധികം വൈ സമം, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ മൈനസ് എക്സ് അധികം വൈക്ക് പകരം വൈ മൈനസ് എക്സ്, വൈ ന്യൂനം എക്സ് എന്ന് എഴുതാം. ഇവിടെ എക്സിൻ്റെ സ്ഥാനത്ത് 3/4 വൈയുടെ സ്ഥാനത്ത് 1/2 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? വൈക്ക് പകരം 1/2 കൊടുക്കുക, 1/2 ന്യൂനം 3/4 എന്ന് കിട്ടും. ഇനി 1/2 എന്നോ അല്ലെങ്കിൽ 1/2 എന്ന് പറയുന്നത് ചെറിയ സംഖ്യയും 3/4 എന്ന് പറയുന്നത് വലിയ സംഖ്യയുമാണ്. അപ്പോൾ ചെറിയ സംഖ്യയിൽ നിന്നാണ് വലിയ സംഖ്യ കുറയ്ക്കേണ്ടത്. അതിന് പകരം എന്ത് ചെയ്താൽ മതി? ആ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചാൽ മതി. പക്ഷേ അതിന് മുമ്പിൽ എന്തിടണം? ഒരു ന്യൂനചിഹ്നം ഇട്ട് കൊടുക്കണം. അതാണ് താഴെ എഴുതിയിരിക്കുന്നത്, ന്യൂനം 3/4 ന്യൂനം 1/2. ഇനി 3/4 ന്യൂനം 1/2 നമുക്ക് ചെയ്യാം. അതിൻ്റെ സ്റ്റെപ്പുകൾ വലതുവശത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം 1/4. അപ്പോൾ 3/4 ന്യൂനം 1/2 എന്ന് പറയുമ്പോൾ 1/4. പക്ഷേ ഇവിടെ ഒരു ന്യൂനചിഹ്നം കൂടെ ഉണ്ട്. അപ്പോൾ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത് ന്യൂനം 1/4. ഇതോടെ ഈ ക്ലാസ് അവസാനിക്കുകയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ അടുത്ത പേജിലെ പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.